പ്ലംബിംഗ് ആൻഡ് വയറിംഗ് പ്ലംബിംഗ് ആൻഡ് വയറിംഗ് വർക്ക് കൂടുതലായിട്ട് അറിയണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. 3 മാസം കൊണ്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതാണ്. ഓക്കെ. വേസ്റ്റ് ലൈനാണ്, അതായത് ബാത്റൂമിൻ്റെ ക്ലോസറ്റ് ലൈനാണ് ഈ പോകുന്നത്. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്രത്യേകത ഒന്നുമില്ല, എല്ലാവർക്കും അറിയുന്നത് തന്നെ ആയിരിക്കും. ചില ആളുകൾ കണ്ടിട്ടുണ്ട്, നമ്മൾ വേസ്റ്റ് വരുന്ന സമയത്ത്, അതായത് ക്ലോസറ്റിൻ്റെ നേരെ ലൈന് വരുന്ന സ്ഥലത്ത് സാധാ പ്ലെയിൻ എൽബോ അല്ലെങ്കിൽ പ്ലെയിൻ ടീ ഒക്കെ ഇട്ട് പോകുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ മാക്സിമം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ക്ലോസറ്റ് ലൈന് ഇപ്പോൾ ലേഡീസൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾക്കറിയാമല്ലോ എന്തായാലും ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ ഡോർ എൽബോ അല്ലെങ്കിൽ ഡോർ പിഴി ഇതുപോലത്തെ ഡോർ ടീ ഇട്ട് കൊടുക്കുക. കാരണം നമുക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും എന്തെങ്കിലും അടഞ്ഞു കഴിഞ്ഞാൽ ഇത് തുറന്നു കൊടുക്കാൻ സാധിക്കും. ഇവിടെ ഇങ്ങനെ തുറന്നു കൊടുക്കാൻ സാധിക്കും. പക്ഷേ കുത്തില്ലാത്ത രീതിയിൽ ബെൻഡ് ഇട്ട് കൊടുക്കുക. മാക്സിമം എൽബോ ഒന്നും ഇടാതെ പറ്റുമെങ്കിൽ ബെൻഡ് തന്നെ ഇട്ട് കൊടുക്കുക. ഓക്കെ. പിന്നെ ഇവിടെ ഹെയർ കവൾ വരും, നമ്മളെ കുയിൽ നിന്ന് വരുന്ന ഹെയറൊക്കെ ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ട്. ഓക്കെ. ഇത് ഇങ്ങനെ ലൈൻ ഇങ്ങനെ പോയിട്ടുണ്ട്. ഇതിനുശേഷം കുയിലേക്ക് ഇതാവുന്നു. ഈ കുയിലിലെ ഹെയറാണ് നമുക്ക് ഇതിലൂടെ പോകേണ്ടത്. ഇനി അടുത്ത ലൈൻ ഞാൻ കാണിക്കുന്നതാണ്. നല്ല അടിച്ചു. മേലക്ക് ടാങ്ക് ലൈന് ആൻഡ് മോട്ടർ ലൈന് ഇറങ്ങി കാണുന്ന ടാങ്ക് ലൈനും മോട്ടർ ലൈനും. അപ്പോൾ ഇനി ഇവിടെ താഴെ തൊട്ട് നമ്മൾ ഇതിൽ ലൈൻ ഇടാനുള്ള ഗ്യാപ്പാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ ഒരു ഡെമോ ആണ് ഞാൻ കാണിക്കുന്നത്, അതെല്ലാം ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ്. ഓക്കെ.